ലോക്ക്ഡൌൺ ആയതുകൊണ്ട് മീനൊക്കെ റെസ്റ്റിലാണ്. മീനൊന്നും പുറത്തിറങ്ങി. എവിടെയൊക്കെ പോയത്? എന്ത് വായ്പോ എന്ത് മക്കളെ നമ്മളെ സ്ഥലത്തി വെരി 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 വേമ്പി വേമ്പ വേമ്പ. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു പോസ്. ഇന്ന് നമ്മളുള്ളത് മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. വേറെ എവിടെയല്ല, നമ്മുടെ കോഴിക്കോടിൻ്റെ സ്വന്തം കടവ് റിസോർട്ടിൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നല്ലോണം എടുക്കണമെന്നുണ്ട്. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേന് ഏകദേശം ഒരു 5 കിലോ മീൻ പിടിക്കണം എന്നുള്ള ആഗ്രഹമായിട്ടാണ് വന്നത്. നോക്കട്ടെ, കൈനോടത്തോളം നമ്മൾ പിടിക്കും. ബാക്കി നമ്മളിങ്ങനെ മീൻ പിടിക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മൾ കാണിച്ചു തരാം. ചെക്കന്മാരൊക്കെ അങ്ങോട്ട് പോയിക്കണടാ, അത് നോക്കി കാണിച്ചു. മീൻ പിടിക്കാൻ പോകുമ്പോൾ മണ്ണിര വേണമല്ലോ, മണ്ണിര തെരഞ്ഞു നോക്കാണ്. കുറച്ച് മണ്ണിര ഉണ്ടാ നോക്കട്ടെ, എന്നാലുള്ള ഉഷാറാവാ. മണ്ണിരൊക്കെ ഒരുപാട് വേണ്ടി വരുമോ മീനൊക്കെ പിടിക്കാൻ പോകുമ്പോൾ? അത്യാവശ്യം വേണ്ടി വരും അല്ലേ? മീൻ ഉണ്ടെങ്കിൽ മണ്ണിര വേണ്ടി വരും. അപ്പൊ നമുക്കിപ്പോ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇപ്പൊ ഓരോരുത്തർക്ക് ഓരോരോ കിലോ വെച്ച് കിട്ടുമോ? 5 കിലോ കിട്ടുമല്ലേ? വീടിന്ന് ബാക്കി വാങ്ങേണ്ടി വരുമല്ലേ? ചെക്കൻ പറയണ കിട്ടില്ലേ? ആ ഏരിയ മെയിൻ സ്ഥലത്തോ തണുപ്പിക്കാൻ വെള്ളം നിൽക്കണം. ചെക്കൻ നല്ല തോണ്ടലാട്ടോ. തോണ്ടടാ, തോണ്ട് തോണ്ടല തന്നെ ഉള്ളല്ലേ? സാധനം കിട്ടുമ്പോ പറയണം കേട്ടോ. ഇതന്ന് നമ്മള് കൊറേ തോണ്ടി കണ്ടില്ലടാ, ഞാനും കണ്ടില്ല. പോയോ? എവിടെ? ആടാ, ചെറുതാണ്. ചെറുത് കിട്ടിയില്ലേ? ഇതാണ് മക്കളെ മണ്ണിര. മീൻ പിടിക്കാൻ പോകാനുള്ളതാണ്. ശ്രദ്ധിക്കാനുള്ള ഐറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴുണ്ടെങ്കിൽ നമ്മൾ തോണിയിലൊക്കെ പോവുകയല്ലേ? മനസ്സിലായോ? നമ്മുടെ കടവ് റിസോർട്ടാട്ടോ അത് കിടക്കുന്നത്. കടവ് റിസോർട്ടിന്റെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്ന് മീൻ പിടിക്കുന്ന വീഡിയോസ് ആരും ചെയ്തിട്ടില്ല. അത് നമ്മളെന്നാ ചെയ്യാൻ പോകുന്നത്? ഷബീറ, പണികളൊക്കെ എന്തായി? കന്യൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കല്ലേ? വിശാദ, ഈ ചെറിയ കുട്ടികളെ പിടിക്കാൻ നോക്കുന്നു. ഇതെന്താ മൈദാണ് ഇതില് അറ്റത്ത്? നല്ല ഇരാണല്ലേ, മണ്ണിര അല്ലേ? ഇനിയുണ്ട് ആൾക്കാർ, ഇനിയുണ്ട് 2 ആൾക്കാരും കൂടി ഉണ്ട്. നീപ്പോ കൊളത്തിയോ ജി? മണ്ണിര കൊളുത്തിയോ? അങ്ങനൊന്നും ചോദിക്കരുത്. കരിമീനെങ്കിലും പിടിക്കണം കേട്ടോ ഇവിടുന്ന്. ഷബീറ, തോനേരായാലും വീശി വീശി കളിക്കണത് വല്ലതും നടക്കുവോ? വെയിറ്റ് ചെയ്യണോ? ഇജേതാ ഫോക്കസ് ചെയ്യണ? കരിമീനാണോ? കരിമീൻ എന്നെ ഒന്ന് കൊത്തോ? ഡോൾഫിൻ എവിടെ ചാടുന്നത്? എടാ, ഡോൾഫിൻ ഉണ്ടല്ലോ ഇവിടെ. എറിഞ്ഞെറിഞ്ഞ് കളിക്കുകയാണ്. കുറച്ച് നേരമായി വന്നിട്ട്.
മീൻ ആകപ്പാട് ഒന്ന് കിട്ടിയിട്ടുള്ളൂ. എല്ലാവരും 4 ഭാഗത്തുനിന്ന് മീൻ പിടിക്കുന്നുണ്ട്. നമ്മളെ റിഷാദ് ഒരു അറ്റത്ത് നിന്ന് പിടിക്കുന്നുണ്ട്. റിഷാദിൻ്റെ അടുത്ത് പോയോട്ടെ എന്നാ കിട്ടിക്കണോ നോക്കട്ടെ. റിഷാദേ ഓ മീനെന്താ കിട്ടിയോ? വെള്ളമില്ലാന്നോ? ഇത്ര വെള്ളം ഉണ്ടായിട്ട് വെള്ളമില്ലാന്നോ? ചാറാണല്ലോ ഫുള്ള്. പണ്ടേ ചാറിൻ്റെ സ്വന്തം ആളാട്ടോ. പറയടാ മോനെ, കുടുങ്ങുന്നില്ല? അങ്ങനെ സഹായിക്കാൻ ഷബീറും വന്നിട്ടുണ്ട്. ഷബീർ ആ അറ്റത്ത് നീ അറ്റത്തേക്ക് വന്നേക്കണേ. പക്ഷെ അത് ഒറ്റയ്ക്ക് നിൽക്കണ കണ്ടിട്ട് ഷബീറേ വല്ലതും നടക്കുവോ? കുറച്ചേരം ആയല്ലേ വന്നിട്ട്. ഞാൻ വീട്ടിലേക്ക് വിളിച്ചിട്ട് വൈകുന്നേരം മീനൊന്നും വാങ്ങണ്ട, ഞാൻ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞതാണ്. വെയിറ്റ് ചെയ്യണോ? ഓക്കെ, വെയിറ്റ് ചെയ്യാനാട്ടോ പറഞ്ഞ. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. കിട്ടുമില്ല നമ്മൾ നോക്കാം. സാഹസികമായി പ്രസാദിന്റെ കളികൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. പ്രസാദ് ഞാൻ ഒന്ന് പൊന്തിച്ച് കാണിച്ചെടുക്ക്. മീനെ കിട്ടിട്ട് കാണിക്കുള്ളൂ. ഓഡിയൻസിന് കാണിച്ചെടുക്കും. ഒന്ന് പൊന്തിച്ചെടുക്ക്. പ്രസാദ് കമോൺ. പ്രസാദിന്റെ അതിസാഹസികമായ വലയാണിത്. കിട്ടി മക്കളെ, കിട്ടി. ഒന്നും നോക്കിയില്ല, ഫസ്റ്റ് ചൂണ്ടക്കന്നെ കിട്ടി സാധനം. നമ്മൾ വെയിറ്റ് ചെയ്താലും സാധനം കിട്ടും. എല്ലാവരും 4 ഭാഗത്തുനിന്ന് മീനും കാര്യങ്ങളൊക്കെ പിടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ മീനൊന്നും കിട്ടുന്നില്ല. ഞാനിങ്ങനെ വീഡിയോസ് എടുത്തിട്ട് ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ട് ചെക്കന്മാരൊക്കെ വരുന്നതുകൊണ്ട് മീൻ കിട്ടില്ല. എല്ലാം കൂടി എന്നെ പൊതിർത്തിട്ട് അടിക്കലായിരിക്കും. മിക്കവാറും അതായിരിക്കും ഉണ്ടാവും. അപ്പോൾ ഒരുത്തരും കൂടി വരുന്നുണ്ട്. ഓരോരുത്തരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് മീൻ പിടിക്കാനായിട്ട്. മീൻ പിടിക്കൽ ചില്ലറ പണിയല്ല എന്നാ തോന്നുന്നത്. തോനെ നേരം ഇവിടെ വന്നിട്ട് ഒന്നും നടക്കുന്നൊന്നുമില്ല. നോക്കട്ടെ ഒന്നും കിട്ടുമോ നോക്കട്ടെ. മീൻ കിട്ടാത്തത് ചെമ്മീനില്ലായിട്ടാണ്. നമുക്കെന്നാ ചെമ്മീൻ 1 കിലോ വാങ്ങിയാലോ? ചെമ്മീൻ 1 കിലോ വാങ്ങിയിട്ട് ഫിറ്റ് ചെയ്തിട്ട് മീൻ പിടിച്ചാലോ? അപ്പൊ നമുക്ക് നഷ്ടമല്ലേ വരിക? 1 കിലോ ചെമ്മീൻ വാങ്ങാൻ. പ്രസാദ് എന്താ പറയണേ? ഷബീർ എന്തൊക്കെ പറയാനുണ്ട്? ഷബീർ ഇന്ന് ലോക്ക്ഡൌൺ ആയതിനെ കൊണ്ട് മീനൊക്കെ റെസ്റ്റിലാണ്. മീനൊന്നും പുറത്തിറങ്ങി. നീ എവിടെയൊക്കെ പോയത്? അപ്പൊ ആയതിനാലാണ് സംഭവം നടന്നത്. ഒരു എന്റർടൈൻമെന്റ് ആണ് ഇപ്പൊ അവരുടെ. അവര് നമ്മളിടുന്ന ചൂണ്ടയിലെ ആഹാരം മാത്രം കഴിച്ചതിന് ശേഷം അവർ എസ്കേപ്പ് അടിക്കും. നമ്മളെ പറ്റിക്കലാണ് അവരുടെ. അത് ഒരുപാട് നേരം, ഏകദേശം 2 മണിക്കൂറായി. 1 മീൻ പോലും കിട്ടിയിട്ടില്ല നമുക്ക്. ഓൻ രാജി സമ്മതിച്ചു. രാജി സമ്മതിച്ചില്ലേ? ഓൻ രാജി സമ്മതിച്ചു. ഓൻ പോവാൻ നിൽക്കാണ്. റിഷാദ് നമ്മളിപ്പം വന്നിട്ട് ഏകദേശം ഒരു 2 മണിക്കൂർ കഴിഞ്ഞു. പക്ഷെ നമ്മൾ വന്നിട്ട് ടൈം പാസ് ആവുന്നല്ലാതെ 1 മീൻ പോലും. നമ്മൾ വന്നത് നമ്മളെ ടൈം പാസിന് തന്നെയാണ് വന്നത്. പക്ഷെ നമുക്ക് മീൻ പിടിച്ച് വലിയ പരിചയമൊന്നുമില്ല. പക്ഷെ എന്നാലും കിട്ടിക്കുന്ന ഒരു മീൻ. ആ മീനിന്റെ പേരെന്ത്? 2 എന്ത് വായപ്പോ? വായപ്പത്തൽ കിട്ടിക്കുന്നു. വായപ്പത്തൽ കിട്ടി. എന്നാലും നമ്മൾ തെളിയിച്ച് കഴിഞ്ഞു. നമ്മൾ മീൻ പിടിക്കാൻ കഴിയും. നമ്മൾ തെളിയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. തിരിച്ചു പോവുകയാണ്. എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഒരു ടൈം പാസ് അത്രേ നമ്മൾ ഉദ്ദേശിച്ചുള്ളൂ. അതിനെക്കൊണ്ട് എന്താ എത്ര ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലേക്ക് വന്നതാ. ഒരുപാട് ആൾക്കാർ നൗഫൽ വന്ന് ഷെഫീക്ക് ചിലപ്പോൾ തല്ലുന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ ഷെഫീക്ക് ഇന്ന് വയലന്റ് അല്ല, സൈലന്റ് ആണ്. അതിനെക്കൊണ്ട് വലിയ വിഷയമല്ല. കട്ടാക്കണേനെ മുന്നേ നമ്മളെ നൗഫൽ എന്തൊക്കെ പറയണം. നൗഫൽ എന്താ പറയാനുള്ളത്? ഇവിടുന്ന് മീനൊന്നും കിട്ടിയില്ല ഗൈസ്. ഞങ്ങളൊന്നും പറയരുത്. നൗഫലിന് കാര്യമായിട്ട് എന്തോ പറയുന്നത് കിട്ടില്ല ഗൈസ്. മീൻ കിട്ടിയിട്ടില്ല. തൽക്കാലം നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തി. ഇനി നെക്സ്റ്റ് ഒരു പുതിയ വെറൈറ്റി വീഡിയോയുമായിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നതാണ്. അതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് അടിക്കാനുള്ളവർ ലൈക്ക് അടിക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇങ്ങനെ പിടിച്ച് തൂങ്ങിയാൽ മതി. അപ്പോൾ എന്നാൽ ശരി, നെക്സ്റ്റ് വീഡിയോ നമുക്ക് കാണാം.